ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഗ്നി മാംസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഷോപ്പായ ഓക്സിജൻ്റെ ഇടപ്പള്ളിയിലെ ഷോറൂമിലാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഇവിടെയുള്ള ഫ്രിഡ്ജുകളുടെ കളക്ഷൻസാണ്. പല മോഡലുകളും പല കമ്പനികളുടെയുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് തന്നെ ഫ്രിഡ്ജിന് ഇവിടെയുണ്ട്. ഫ്രിഡ്ജിൻ്റെ തന്നെ ഒരു സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഒരു ഫ്രിഡ്ജിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് പറയാമോ? പറയാം. ഇത് എൽ ജിയുടെ മോഡലാണ്. എൽ ജിയുടെ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ എന്ന് പറയും. എൽ ജി ആണ്. എൽ ജിയുടെ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ, അതായത് രണ്ട് ഡോർ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു സൈഡ് ഫുള്ള് ഫ്രീസറും മറ്റേ സൈഡ് ഫ്രിഡ്ജുമായിട്ട് വരുന്ന മോഡലാണ്. ഇത് ഫ്രിഡ്ജ് ആയിരിക്കും, ഈ ഒരു പോർഷൻ മൊത്തം ഫ്രിഡ്ജ് ആയിരിക്കും. ഇത് ഫ്രീസറിന്റെ പോർഷനാണ്. അതെ, ഇത് ഫുൾ സൈഡ് ഫ്രീസർ ആയിരിക്കും. സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ എന്ന് പറയും. ഇവിടെ താഴെ വരുമ്പോൾ നമുക്ക് വെജിറ്റബിൾസ്, അതെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അതിനൊക്കെ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അതെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള രണ്ട് സ്റ്റോറേജ് ഉണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ അഡീഷണൽ റാക്സ് വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഫ്രിഡ്ജ് ആയിരിക്കും. ഈ ഒരു സൈഡ് മൊത്തം ഫ്രിഡ്ജും ഈ ഒരു സൈഡ് ഫുള്ളി ഫ്രീസറും ആയിരിക്കും. അതെ ഞാൻ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്ററിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നോർമൽ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ കാണുമ്പോൾ താഴത്തെ മോഡിലായിട്ടുള്ള കമ്പാർട്ട്മെന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് സൈഡിലായിട്ടായിരിക്കും കമ്പാർട്ട്മെന്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു എക്സ്ട്രാ ടെക്നോളജി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് പുറത്തുനിന്ന് തന്നെ നമുക്ക് വെള്ളവും ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ ക്രഷ്ഡ് ഐസ് അതൊക്കെ നമുക്ക് എടുക്കാനുള്ള ഒരു എക്സ്ട്രാ പോർഷൻസ് ഒക്കെ ഉണ്ടാവും. അതെ, നമുക്ക് പുറത്ത് പാനലിൽ നിന്ന് തന്നെ നമുക്കത് എടുക്കാൻ പറ്റും. അതെ, നമുക്ക് ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യം പോലും ഇല്ല. അതുകൊണ്ട് കൺസപ്ഷനും വളരെ കുറവായിരിക്കും. നമുക്ക് പുറത്തുനിന്ന് തന്നെ എല്ലാം എടുക്കാം. കോൾഡ് വാട്ടർ ആയിക്കോട്ടെ, ക്രഷ്ഡ് ഐസ് ആയിക്കോട്ടെ, ക്യൂബ്ഡ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ഐസിൻ്റെ അകത്ത് നമുക്ക് പുറത്തുനിന്ന് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള എക്സ്ട്രാ ഫീച്ചർ. പിന്നെ വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതെ വൈഫൈ കണക്ട് നമുക്ക് ഫ്രിഡ്ജിന്റെ ആവശ്യനുസരിച്ച് ഓൺ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാണെന്നുണ്ടെങ്കിലും നമുക്ക് വൈഫൈ ത്രൂ കണക്ട് ചെയ്യാൻ പറ്റും. അതെ എക്സ്ട്രാ ഒരു പോർഷനുള്ള ഒരു മോഡലാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് തന്നെ ഒരു എക്സ്ട്രാ എന്താ പറയുക, ഒരു മിറർ ഫിനിഷിങ് പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരു എക്സ്ട്രാ ഒരു ടെക്നോളജി അല്ല, നമുക്കിതുണ്ടോ അതെ, ഒരു ഇൻസ്റ്റാ വ്യൂ ഡോർ എന്ന് പറയും. നമുക്ക് പുറത്തുനിന്ന് തന്നെ നമുക്ക് ഒരു വ്യൂയിങ് ഡോർ കിട്ടും. അതെ പുറത്തുനിന്ന് ഒരു വ്യൂയിങ് ഡോറും കൂടി ഉണ്ടാവും. ഇത് വരുന്നുണ്ട്, ഇപ്പൊ സാംസങ്ങിൽ വരുന്നുണ്ട്. അതെ എൽ ജി സാംസങ് ഒക്കെയാണ് മെയിൻലി അങ്ങനെയുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത്. അതെ നമുക്ക് എടുക്കാം. അതെ അതൊരു കുറെ കൂടി അതെ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്യാം. അതെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അതെ പ്രൈസ് വരുന്ന ഏകദേശം 1,93,000 വരും. ആക്ച്വൽ 93,000 വരും. അതെ, ഇതിപ്പോ നമ്മളിപ്പോ ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,60,000 ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അതിനും നമുക്കിപ്പോ നമ്മളുടെ അഡീഷണൽ സ്കീംസ് അനുസരിച്ച് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരാം. അതെ ഇപ്പൊ നോർമൽ ചെയ്യുന്ന പ്രൈസിംഗ് ആണ് ഞാൻ പറയുന്നത്. എന്നാലും അതിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം. അതെ സാംസങ്ങിന്റെ ഒരു ഡബിൾ ഡോർ സ്റ്റാർട്ടിംഗ് മോഡലാണ്. അതെ ഇതൊരു ഡബിൾ ഡോറിന്റെ ഏകദേശം സ്റ്റാർട്ടിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു 240, 230, 250 ലിറ്റേഴ്സ് ഒക്കെയാണ്. സാംസങ്ങിന്റെ ഒരു സ്റ്റാർട്ടിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു 253 ലിറ്റേഴ്സ് വരും. അതെ സ്റ്റാർട്ടിംഗ് മോഡലാണ്. നമുക്കൊരു 2 സ്റ്റാർ നോർമലി ഇപ്പോൾ നേരത്തെ പോലെ 5 സ്റ്റാർ റേറ്റഡ് ഒന്നും ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ വരുന്നില്ല. ഇപ്പോൾ വരുന്നത് 2 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള ഫ്രിഡ്ജസ് ആണ്. അല്ലെങ്കിൽ 2, 3 മാക്സിമം 4 ഒന്നും വളരെ ചുരുക്കം ഉണ്ടാവുള്ളൂ. 2 or 3 ഒക്കെയാണ് മാക്സിമം. ഇതിപ്പോൾ 2 സ്റ്റാർ റേറ്റഡ് ആണ് സ്റ്റാർട്ടിംഗ് മോഡൽ. ബട്ട് എന്നാലും കൺസപ്ഷൻ കുറവാണ്. ഇതും ഇൻവെർട്ടർ കംപ്രസർ യൂസ് ചെയ്യുന്ന മോഡൽ തന്നെ. നമുക്കിപ്പോൾ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും കണക്ട് ചെയ്യാൻ പറ്റുന്ന മോഡൽ. അതെ അങ്ങനത്തെ ഒരു മോഡലാണ്. അത്യാവശ്യം കപ്പാസിറ്റി ഉണ്ടാവും. സാംസങ്ങിന്റെ എന്ന് പറഞ്ഞാൽ നോർമൽ റെഫ്രിജറേറ്റർ സ്റ്റാർട്ടിംഗ് മോഡൽസിലാണെന്നുണ്ടെങ്കിലും ഫ്രീസർ കമ്പാർട്ട്മെന്റ് കുറച്ചും കൂടി വലുതായിരിക്കും. ഒരു എന്താ പറയുക 30-70, ചിലയിലെന്ന് പറഞ്ഞാൽ 25-65 അങ്ങനെയുള്ള പ്രൊപ്പോർഷനാണ് വരുന്നത്. പിന്നെ അതൊരു 30-70 അല്ലെങ്കിൽ ഒരു 35-65 ആ റേഞ്ചിൽ കിട്ടും. അത്യാവശ്യം നല്ല ഫ്രീസർ സ്പേസ് ഉണ്ട്. അതെ പിന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഫ്രീസർ ബോക്സ് അല്ല വരുന്നത്. നമുക്ക് അഡീഷണൽ എടുത്ത് മാറ്റാൻ പറ്റുന്ന ടൈപ്പ് ഫ്രീസർ ബോക്സ് അതിപ്പോൾ വേണ്ടത് ഇരിക്കുന്നത്. ബട്ട് ഇൻബിൽട്ട് ആയിട്ടായിരിക്കില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ അല്ലാണ്ട് സ്പേഷ്യസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെ അഡ്വാൻറ്റേജ് അറിയാലോ, നമുക്കിപ്പോൾ ഡീഫ്രോസ്റ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഫ്രോസ്റ്റ് ഫ്രീ ഫ്രിഡ്ജസ് ആയിരിക്കും എല്ലാം ഫ്രോസ്റ്റ് ഫ്രീ ആയിരിക്കും. അതായത് നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് തന്നെ ഡീഫ്രോസ്റ്റേഷൻ നടക്കും. അങ്ങനത്തെ ഉള്ള റെഫ്രിജറേറ്റർ ആണ് ഡബിൾ ഡോസ്. അതെ ഇതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്? ഇതിപ്പോ നമ്മൾ ചെയ്യുന്ന പ്രൈസ് ആണ് എഴുതിയിരിക്കുന്നത് 23,990. നമുക്കൊരു 22,500 വരെയൊക്കെ ചെയ്യാം. അതെ
ഒരു സ്റ്റാർട്ടിംഗ് മോഡലാണ്. അതെ അതെ അതെ. അതിലിപ്പോൾ 2-3 ഫിനിഷിംഗ് വരുന്നത്. ഈ ഒരു ഫിനിഷിംഗ് വരും, ഈ ഒരു ഫിനിഷിംഗ് വരും. സാംസങ്ങിനല്ല, ചെറിയൊരു ടൈറ്റാനിയം ഫിനിഷിംഗ് വരും. അതെ അതെ, ടൈറ്റാനിയം ഫിനിഷിംഗും പിന്നെ ഒരു പ്ലെയിൻ ടൈപ്പ് മോഡലും വരുന്ന മോഡൽസ്. അതെ അതെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഓക്സിജനിൽ എങ്ങനെയാണ് നിങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്? സർവീസ് പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതൊരു ബ്രാൻഡിൻ്റെ ഏതൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ സർവീസ് മാഡം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളൊരു മീഡിയേറ്റർ ആയിട്ട് നമ്മൾ തന്നെ എല്ലാ സർവീസും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ആ പ്രോഡക്റ്റിന്റെ എക്സിക്യൂട്ടീവ് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ കോൾ കംപ്ലീറ്റ് ചെയ്തോളൂ. കാരണം നമ്മൾ തന്നെ കംപ്ലൈന്റോ സർവീസ് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്യും. രജിസ്ട്രേഷൻ ചെയ്തിട്ട് കമ്പനിയിൽ നിന്ന് ആള് വരും. പിന്നെ എന്തുണ്ടെങ്കിലും നമ്മൾ തന്നെ പ്രൊവൈഡ് നമ്മുടെ എക്സിക്യൂട്ടീവിനോ അല്ലെങ്കിൽ സർവീസ് സെന്റേഴ്സ് എവിടെ നമ്മുടെ സർവീസ് ആയിട്ട് ആരെ വിളിച്ചാലും മതി. ഇവിടെ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഓപ്ഷനിലേക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നമ്മുടെ സർവീസ് എന്തായാലും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യണം. അതെ അതെ. ഫ്രിഡ്ജുകൾ, മിക്സികൾ, അതുപോലെ തന്നെ AC, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നമ്മുടെ വീട്ടിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൃഹോപകരണങ്ങളുടെയും തന്നെ ഏറ്റവും പുതിയ മോഡലുകളുടെ തന്നെ വിപുലമായ ശേഖരമാണ് ഇവിടെയുള്ളത്. കൂടാതെ തന്നെ പ്രമുഖ ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, ആക്സസറീസുകൾ, ലാപ്ടോപ്പുകൾ, അതുപോലെ തന്നെ സ്മാർട്ട് TVകൾ എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. What's left? The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways. എറണാകുളം ഇടപ്പള്ളിയിൽ ടോൾ ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. 2 നിലകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യവും കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂടാതെ ചാനൽ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു. ബൈ.